എന്താണ് നോക്കിംഗ് ആൻഡ് ഡിറ്റോണേഷൻ? സാധാരണയായി നമ്മൾ ഈ രണ്ട് ടേമും ഒരർത്ഥത്തിലാണ് യൂസ് ചെയ്യാറ്. എന്നാൽ ഇവ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അബ്നോർമൽ കമ്പസ്റ്റിംഗ് കൊണ്ട് എഞ്ചിൻ സിലിണ്ടറിൽ ഉണ്ടാകുന്ന സൗണ്ട് അല്ലെങ്കിൽ വൈബ്രേഷനാണ് നോക്കിംഗ്. അൺഈവനായി അല്ലെങ്കിൽ പ്രിമച്ചുറായി ഫ്യൂവൽ കത്തുന്ന സമയത്ത് കമ്പസ്റ്റിംഗ് ചേമ്പറിൽ ഷോക്ക് വേവ്സ് ഉണ്ടാകുന്നു. ഈ ഷോക്ക് വേവ്സ് ആണ് ഒരു മെറ്റാലിക് സൗണ്ടായി വെളിയിലേക്ക് കേൾക്കുന്നത്. ഈ നോക്കിംഗ് ഉണ്ടാകാനുള്ള ഒരു കാരണമാണ് ഡിറ്റോണേഷൻ. ഡിറ്റോണേഷനും ഒരു ടൈപ്പ് ഓഫ് അബ്നോർമൽ കമ്പസ്റ്റിംഗ് തന്നെയാണ്. അതായത് സ്പാർക്ക് പ്ലഗ് ഫയർ ചെയ്തതിനു ശേഷം സിലിണ്ടറിനുള്ളിൽ പലയിടത്തായി അൺകൺട്രോൾഡായി ഫ്യൂവൽ ബേൺ ആകുന്നതാണ് ഡിറ്റോണേഷൻ. ഇതിനുള്ള പ്രധാന കാരണം സിലിണ്ടർ ടെമ്പറേച്ചർ കൂടുന്നതാണ്. കംപ്രഷൻ റേഷ്യോയിലുള്ള ഡിഫറൻസും അല്ലെങ്കിൽ ലോ ഒക്ടൈൻ ഫ്യൂവൽ യൂസ് ചെയ്യുമ്പോഴും ഡിറ്റോണേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഡിറ്റോണേഷൻ ഓവർ ഹീറ്റിംഗും എഞ്ചിൻ പാർട്സിനെ ഡാമേജും ആക്കും. ഇത് പിന്നീട് നോക്കിംഗ് സൗണ്ട് ഉണ്ടാക്കാനും കാരണമാകും. ഇതൊഴിവാക്കാനായി കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന ഒക്ടൈൻ വാല്യൂ ഉള്ള ഫ്യൂവൽ യൂസ് ചെയ്യണം. ഇഗ്നിഷൻ ടൈമിങ്ങും ഫ്യൂവലിങ്ങും കറക്റ്റ് ചെയ്യണം. പ്രോപ്പറായ എഞ്ചിൻ കൂളിങ്ങും ഉറപ്പുവരുത്തണം.